പലരും പറയാറുണ്ട് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഈ അച്ഛൻ്റെ അമ്മയുടെ മക്കളായിട്ട് ജനിക്കണം. ഞാനങ്ങനെ പറയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 4 വയസ്സിൽ എൻ്റെ അമ്മ നഷ്ടപ്പെട്ടു. അമ്മയെ കണ്ടിട്ടില്ല. 1, 2, അച്ഛൻ ഒരു 15 വയസ്സുള്ള സമയത്ത് അച്ഛനെ നഷ്ടപ്പെട്ടു. അപ്പോൾ അവരുടെ വീണ്ടും മക്കളായിട്ട് മകനായിട്ട് തന്നെ ജനിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് പക്ഷിയായിട്ട് ജനിക്കണമെന്നുണ്ട്. അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ഷികൾ പറന്ന് നടന്ന് ലോകം മുഴുവൻ പറക്കാനും കായകൾ പറിക്കാനും തിന്നാനും എല്ലാത്തിനുള്ള വളരെ നല്ല സൗകര്യമാണ്. അവരെ കാണാൻ തന്നെ രസമാണ്. അവർ പാട്ടുപാടിക്കൊണ്ട് പോകുന്നതും. പക്ഷികളുടെ അത്രയും സ്വാതന്ത്ര്യം മനുഷ്യന് ഇല്ല. മനുഷ്യന് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം ഇല്ലാത്തൊരു സ്വാതന്ത്ര്യം കംപ്ലീറ്റ് നമ്മളെ കടിഞ്ഞാണിട്ടിരിക്കുകയാണ്, കോടതിയായിട്ടും പോലീസ് സ്റ്റേഷനായിട്ടും ബാക്കി എല്ലായിട്ട്. പക്ഷികൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് എവിടേക്ക് വേണമെങ്കിലും പറക്കുക, ഏത് മരത്തിൻ്റെ കൊമ്പിൽ വേണമെങ്കിലും ഇരിക്കുക, ഏത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം. അതിന് യാതൊരു പ്രശ്നവുമില്ല. ഒരു പക്ഷി കാക്കയായാലും ഏതൊരു പക്ഷിയായിട്ടും ചത്തു വീണ് കഴിഞ്ഞാൽ മറ്റുള്ള പക്ഷികൾ അതിൻ്റെ ചുറ്റും വന്നിരുന്ന് ബഹളം വയ്ക്കുകയും കരയുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണുന്നുണ്ട്. മനുഷ്യനങ്ങനെയല്ല, കുത്തിക്കൊല്ലാൻ വേണ്ടി നടക്കുന്ന കാലമാണ്. അപ്പോൾ മനുഷ്യനായിട്ട് ജനിക്കണ്ട, പക്ഷിയായിട്ട് ജനിക്കാം. അപ്പോൾ ഇതിന് ഈ ചെടി പറഞ്ഞ് നമ്മൾ പഴയ മലയാള സിനിമയിൽ ഒരുപാട് നല്ല നല്ല ഗാനങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ സിനിമകൾ 1, 2, 3 പ്രാവശ്യമൊക്കെ കണ്ട് വളർന്നവനാണ് ഞാൻ. ഇപ്പോൾ ഒരു 10, 15, 20 കൊല്ലത്തിന് ശേഷം സിനിമ തന്നെ കാണാറില്ല. അപ്പോൾ ഈ ചെടിയുടെ പേര് കായാമ്പു കാശാവ് എന്ന് പറയുന്ന കായാമ്പു കണ്ണിൽ വിടരും, കമലദളം കവിളിൽ വിടരും, അനുരാഗവതി നിൻ ചൊടികളിൽ നിന്ന് ആലിപ്പഴം കൊടിയിൽ നിന്നൊക്കെ ഉള്ള പോലെയുള്ളൊരു നല്ല പാട്ടുകൾ മുൻപ് കാലങ്ങളിൽ നമ്മൾ സിനിമയ്ക്ക് കേട്ടിട്ടുണ്ട്. ആ കായാമ്പുവാണ് ഈ ചെടി. ആ കായാമ്പുവിൻ്റെ പൂത്ത് നിൽക്കുന്ന ഇതാണ് ഈ പൂവ്. ഇതിൻ്റെ കായകൊണ്ട് ഇത് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഇത് പൂക്കുള്ളൂ, കായാമ്പൂ. അപ്പോൾ ഈ ചെടി ഇതേമാതിരി ഒരു കാട്ടിൽ വന്നു നിന്നിട്ടാണ് ഞാൻ ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ കാട് ഇതിനു വേണ്ടിയിട്ട് കാണിച്ചു തരികയും ഇതിനു വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തു തന്നതായിട്ടുള്ള കൊടുങ്ങല്ലൂക്കാരി ഒരു ലത എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. അവർ കൃഷി ചെയ്യുന്നതിലും വെള്ളരി പൊട്ടുവെള്ളരി വെള്ളരിയൊക്കെ കൃഷി ചെയ്യുകയും ഒരുപാട് ജൈവകൃഷി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അവരവിടെ എന്തുണ്ടെങ്കിലും ഗോപിച്ചേട്ടാ അത് വന്ന് എടുക്കുക, അത് അവിടെ ഉണ്ട് ഇവിടെ നിന്നും. അപ്പോൾ അവർ ഓരോന്ന് സമയമാകുമ്പോൾ എന്നെ വിളിച്ച് പറയും. അപ്പോൾ ഞാനതൊക്കെ വന്നെടുക്കും. അങ്ങനെ വന്നെടുക്കുന്നതാണ് ഇത്. അപ്പോൾ ഇന്നത്തെ കടപ്പാട് ഇതിനുള്ള കടപ്പാട് ആ ലതയ്ക്ക് ഞാൻ കൊടുക്കുന്നു. അപ്പോൾ ഈ ചെടിയെക്കുറിച്ച് കൂടുതൽ പറയട്ടെ. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുള്ളതിൽ 1, ഈ ചെടിയുടെ കമ്പാണ് നമ്മൾ ചെണ്ടക്കോലിന് ഉപയോഗിക്കുന്നത്. അതാണ്, അത് ആർക്കും അറിയില്ല. ചെണ്ട കൊട്ടാൻ ഉപയോഗിക്കുന്ന കോല് ഇതിൻ്റെയാണ്. പണ്ട് കാലത്ത് കത്തിയുടെ പിടിയായിട്ട് ഉപയോഗിച്ചിരുന്നത് ഇതിൻ്റെ മരത്തിൻ്റെ കമ്പാണ്. അപ്പോൾ അങ്ങനെ അത് ഇതിനേറെ ഔഷധ ഗുണമുണ്ട് എന്നുള്ളതാണ് വയ്പ്പ്. കായാമ്പു കാശാവ് കായാവ് അഞ്ഞനമരം കൗലി കണലി കാത്താവ് എന്നിങ്ങനെ പല പേരുകളിൽ അറിയുന്ന ചെടിയാണ് ഈ കായാമ്പു എന്ന് പറയുന്ന സാധനം. ചെടി വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്നു. ഔഷധഗുണം ഏറെയുള്ള ചെടി. പ്രത്യേക യാതൊരു പരിപാലനവും ഇല്ലാതെ തന്നെ വളരും. വംശനാശം നേരിടുന്ന ചെടിക്ക് 1 200 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട് നഴ്സറികളിൽ. ഇതിൻ്റെ കൊമ്പുകൾ ചെത്തി ചെണ്ടക്കോലുണ്ടാക്കുന്നു. കത്തിക്ക് പിഴിയായിട്ട് ഉപയോഗിക്കുന്നു. കാളപ്പൂട്ടിന് ഉള്ള വടി എന്നിവ ഇതിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ചെടിയുടെ വേര് കായ ഇല എന്നിവ പല വിധ ആയുർവേദ മരുന്നുകളിലും ചേരുവയാണ്. ചർമ്മരോഗത്തിന് ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ഇതിൻ്റെ ഇലയ്ക്ക് മധുരമുണ്ട്. അത്യാവശ്യം നമുക്ക് ഇതിൻ്റെ ഇല പൊട്ടിച്ച് വായിലിട്ട് ചവച്ചാൽ മധുരം കിട്ടും. അതിന് മധുരമുള്ള പല ഇലകളും നമ്മൾ പണ്ട് കുട്ടിക്കാലത്ത് പൊട്ടിച്ച് വായിലിട്ട് ചവച്ചിറക്കിയിരുന്നു. അതിൽ ആണ് ഇലവർഗത്തിൻ്റെ ഇല ഞെട്ടി ഇതെല്ലാം നമ്മൾ കഴിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചെടികളിൽ കയ്പുള്ളതും മധുരമുള്ളതുമുണ്ട്. മധുരമുള്ളതൊക്കെ നമ്മൾ കഴിച്ചിരുന്നു. അപ്പോൾ ഇതിന് ഇലയ്ക്ക് മധുരമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇത് പറയുന്നത്. ഇതിൻ്റെ വിത്ത് മുളപ്പിച്ച് തൈ ഉണ്ടാക്കാം. വിത്ത് എന്ന് പറയുന്നത് കായ ഇവിടെ കാണിച്ചു തരാം.
ഒരുപാട് കായുണ്ടായകളൊക്കെ ഉണ്ട്. അത് മുളപ്പിച്ച് തൈ ഉണ്ടാക്കുന്ന വിധമല്ല, തൈ ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ കമ്പ് മുറിച്ച് വേര് പിടിപ്പിക്കാം, ഗ്രാഫ്റ്റ് ചെയ്യുകയോ ബഡ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതുണ്ടാവും. അപ്പോൾ ഇത് നഴ്സറികളിൽ വാങ്ങാൻ കിട്ടും. വിലയുടെ കാര്യത്തിൽ മാത്രമേ ഇത്തിരി കൂടുതലുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഇതിന് മുമ്പൊരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തിരുന്നു. അപ്പോൾ ആവശ്യക്കാരേറെയായിരുന്നു, എനിക്ക് അന്ന് കൊടുക്കാനൊന്നും സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കായാമ്പു കണ്ണിൽ വിടരുന്നുള്ള ചെടി. അപ്പോൾ അത് നിങ്ങൾ വീട്ടിൽ നട്ടു വളർത്താൻ ശ്രമിക്കുക. ഒരുപാട് സന്തോഷത്തോടെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൂടാതെ അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാനോ ചെയ്യുക, വിളിക്കുക, പറഞ്ഞു കൊടുക്കാവുന്നത് പറഞ്ഞു കൊടുക്കുക. അതിൻ്റെ നമ്പർ ഈ വീഡിയോയിൽ സ്ഥിരമായിട്ട് കാണും. അപ്പോൾ ഇനിയും വീണ്ടും ഇതേമാതിരി ഓരോ ചെടികളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഓരോ ദിവസം ഞാൻ പ്രത്യക്ഷപ്പെടാം. ഒരുപാട് സന്തോഷത്തോടെ ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.